ഇല്ല ടിയം ഇല്ലേ? ഉണ്ട്. ഉണ്ടെങ്കിൽ ചെല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചദശം വാമനകം കൃത്വാഘാതധ്വരം ബലേഃ പദത്രയം വ്യാജമാന പ്രസ്യാദ്യുസ്ത്രിവിഷ്ടപം. ഹരേ കൃഷ്ണ. വിവർത്തനില്ല. വിവർത്തനം 15-ാം അവതാരത്തിൽ ഭഗവാൻ ഒരു കുള്ളബ്രാഹ്മണ രൂപം സ്വീകരിക്കുകയും ബലിമഹാരാജാവിനാൽ സജ്ജീകരിക്കപ്പെട്ട യാഗവേദി സന്ദർശിക്കുകയും ചെയ്തു. ഭഗവാന്റെ മനസ്സിൽ ത്രിലോകങ്ങളും പുനരാർജിക്കുക എന്ന ഇച്ഛയുണ്ടായെങ്കിലും അദ്ദേഹം 3 അടി മണ്ണ് മാത്രം ദാനം ചെയ്യാൻ ആവശ്യപ്പെട്ടു. 40 ഇനി നമുക്ക് ദാമോദര അഷ്ടകം ചെല്ലാം. ഇടയിൽ നോക്കണേ മാതാജി. മാതാജി വന്നു തോന്നുന്നു. അഷ്ടകം ചൊല്ലിക്കോളൂ. ഇന്നിപ്പോ ചൊല്ലിക്കോളൂ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം. യശോദാപിയോലൂകലാത്താവമാനം പരാമൃഷ്ടം അത്യന്തതോ ധൃത്യ ഗോപ്യ. യശോദാപിയോലൂകലാത്താവമാനം പരാമൃഷ്ടം അത്യന്തതോ ധൃത്യ ഗോപ്യ. നേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാദംഗനേത്രം മുഹുശ്വാസകമ്പ ത്രിരേഖാംഗഖണ്ഡ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബന്ധം. ആനന്ദതുണ്ടേ സ്വഘോഷം നിമജ്ജന്തം ആജ്ഞാപയന്തം ത്വദീയേഷിതജ്ഞേഷു ഭക്തേജിതത്വം പുനഃപ്രേമതസ്തം സദാ വൃത്തി വന്ദേ. നചാന്യം ഋണേഹം വരഷദപിഹ ഇദം തേവ പൂർണാഥ ഗോപാല ബാലം സദാ മേ മനസ്യ വിരസ്തം കിം മന്യേ. മുഖാംബോജമത്യന്തനീലേർവൃതം കുണ്ടലേ സ്നിഗ്ധരക്തശ്ച ഗോപ്യ മുഹോചുംബിതം ബിംബരക്താധരം മേ മനസ്യാ വിരാസ്തം മലലക്ഷ്യലാഭേ. നമോ ദേവ ദാമോദരനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാപ്തിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിധീനം ബധാനം ഗ്രഹേണേഷ മാമജ്ഞമേദ്യേഷി ദൃശ്യ. കുബേരജൗ യദ്ദോദിതൗ ഭക്തിഭാജൗ കൃതൗ സദാ പ്രേമ ഭക്തിം സ്വഗാമി പ്രയച്ഛ നമോക്ഷേ ഗ്രഹോ മേസ്തി ദാമോദരേഹ. നമസ്തേ സുധാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോദരായ വിശ്വസ്യ ദാംനേ. നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ നന്ദലീലായ ദേവായ തുഭ്യം. നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ നന്ദലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. ആചാരം ഭംഗം ലംഘയതേ ഗിരം ദീനതാരിണം ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ.
ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗജന രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗജന ലളിതാൻ ശ്രീവിശാഖാന്യതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ലക്ഷ്മണസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവദാമദായ നഗരഗ്രാമതാരിനെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീരാധാ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാരും കേറിയിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പോ ഈ ശ്ലോകം ചൊല്ലിക്കോളൂ. 24ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ഉഷമാതാജി ചൊല്ലിക്കോളൂ. ഉഷമാതാജി. ഉഷാവിയ ഉഷകുമാരി ബിയാർ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. 24 ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തയേവ വേദാ ദുർമേധൈര്ധ്യാര്യന്തേ പുരുഷൈര്യഥാ ഏവം ചകാര ഭഗവാൻ വ്യാസ കൃപണവത്സലഃ. ഹരേ കൃഷ്ണ. ആരെങ്കിലും കൂടെ ചൊല്ലിക്കോളൂ. തയേവ വേദാ ദുർമേധൈർധ്യാര്യന്തേ പുരുഷർയഥാ ഏവം ചകാര ഭഗവാൻ വ്യാസ കൃപണവത്സലഃ. ഹരേ കൃഷ്ണ. വിവർത്തനം വായിച്ചോളൂ. ആരെങ്കിലും വിവർത്തനം വായിച്ചോളൂ. വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. വിവർത്തനം. പ്രഭുപാദർ കി ജയോ. അപ്രകാരം അന്യരോട് അതികൃപയുള്ള ശ്രേഷ്ഠനായ അജ്ഞരോട് അതികൃപയുള്ള ശ്രേഷ്ഠനായ വ്യാസദേവൻ അല്പജ്ഞാനികൾക്ക് പോലും ഉൾക്കൊള്ളാവാനാകുന്ന വിധം യഥായോഗ്യമായി വേദങ്ങളെ വിഭജിച്ചു. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ പഠിച്ചത് എന്താണ്? വ്യാസദേവൻ എല്ലാവർക്കും വേണ്ടി കലിയുഗത്തില് അല്പജ്ഞാനികൾക്ക് അല്ലെ, വിദ്യാഭ്യാസം ഇല്ലാത്ത, ജ്ഞാനമില്ലാത്ത, വിദ്യാഭ്യാസം എന്നല്ല, ജ്ഞാനമില്ലാത്ത, അറിവില്ലാത്ത എല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ചും ആരാണ്? സാമാന്യ ജനങ്ങൾ. അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? വേദങ്ങളെ 4ആയിട്ട് വിഭജിച്ചു. ആർക്കൊക്കെ കൊടുത്തു? 4 വേദങ്ങൾ ഏതൊക്കെയാണ്? ആർക്കൊക്കെ കൊടുത്തു? ഹരേ കൃഷ്ണ മാതാജി. പൈല മഹർഷി, ജൈമിനി, വൈശമ്പായൻ, അംഗീരസ്. അല്ലേ? പിന്നെ
ചരിത്രരേഖകളും ഒക്കെ ആർക്കാണ്? പുരാണ ഇതിഹാസങ്ങൾ രോമഹർഷൻ രോമഹർഷൻ രാമഹർഷൻ. നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സമയാകട്ടെന്ന് വെച്ചാൽ ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്പൊ 25-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ത്രീശൂദ്ര ദ്വിജബന്ധൂനാം ത്രയീനാസുരി ഗോചര കർമ്മ ശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. സ്ത്രീശൂദ്ര ദ്വിജബന്ധൂനാം ത്രയീനാം സുരി ഗോചര കർമ്മ ശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. ഹരേ കൃഷ്ണ. പ്രസന്നകുമാരി മാതാജി വായിച്ചോളൂ. ശ്രീശൂദ്ര ദ്വിജ ബന്ധൂനാം ത്രയീന ശ്രുതിഗോചര കർമ്മശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രധാനപദാർത്ഥം സ്ത്രീ സ്ത്രീവർഗം, ശൂദ്രേ തൊഴിലാളി വർഗം, ദ്വിജബന്ധുവിന ദ്വിജമിത്രങ്ങളുടെ. ഇവിടെ ശൂദ്ര എന്ന് വെച്ചാൽ 4ാമത്തെ വർണ്ണമാണ് അല്ലെ. വർണ്ണാശ്രമത്തിൽ വരുന്ന 4ാമത്തെ വർണ്ണമാണ് ശൂദ്രർ. ദ്വിജബന്ധുവിന ദ്വിജമിത്രങ്ങളുടെ. ദ്വിജന്മാരെന്ന് വെച്ചാൽ 2 പ്രാവശ്യം ജനിച്ചവര്. ഒന്ന് അവരുടെ ശരിയായിട്ടുള്ള ജനനം, 2ാമത്തത് അവർ ഉപനയനം എടുക്കുമ്പോൾ അവര് ദ്വിജനായിട്ട് മാറുന്നു. 2 പ്രാവശ്യം ജനിച്ചവര്. മറ്റൊരു 2ാമത്തെ ജനനമായിട്ട് ഉപനയനത്തെ കണക്കാക്കുന്നത്. ത്രയി 3, ന അല്ല, ശ്രുതി ഗോചര മനസ്സിലാക്കുന്നതിനായി, കർമ്മ പ്രവർത്തനങ്ങളിൽ, ശ്രേയസി ക്ഷേമത്തിൽ, ശ്രേയസ് ക്ഷേമത്തിൽ, മൂഢാന മൂഢന്മാരുടെ, ശ്രേയ പര നന്മയ്ക്കായി എല്ലാവരുടെയും നന്മയ്ക്കായി, ഏവം അപ്രകാരം, ഭവേത് പ്രാപ്തമായി, ഇഹ അപ്രകാരം ചിന്തിക്കുന്നു, ഭാരതം ശ്രേഷ്ഠമായ മഹാഭാരതം. അപ്പൊ ഭാരതം എന്ന് പറയുമ്പോൾ ശ്രേഷ്ഠമായിട്ട് മഹാഭാരതത്തെയാണ്. ആഖ്യാനം ചരിത്ര സത്യങ്ങൾ എന്ന് വെച്ചാൽ മഹാഭാരതത്തിലെല്ലാം ഉടനീളം ഉള്ളത് ഏതാണ്? വാസ്തവത്തിൽ നടന്ന സംഭവങ്ങളാണ്, ചരിത്രങ്ങൾ. കൃപയ അതികൃപയാൽ കാരുണ്യത്താൽ, മുനിന മുനിയാൽ, കൃതം പൂർത്തിയാക്കി. അപ്പൊ ഭഗവാൻ വ്യാസദേവൻ ഏത് രചിച്ചു? മഹാഭാരതം രചിച്ചു. ആർക്ക് വേണ്ടിയിട്ട്? സാമാന്യ ജനങ്ങളായ അവരാരൊക്കെ പെടുന്നു? സ്ത്രീവർഗം പെടുന്നു, ശൂദ്രർ പെടുന്നു, ദ്വിജബന്ധുക്കൾ. ദ്വിജബന്ധുക്കൾ ഇവിടെ പറയുന്നുണ്ട്. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവരാണ്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ അവർ 3 പേരെയാണ് ദ്വിജന്മാർ എന്ന് പറയുന്നത്. അവർക്കായിരുന്നു വേദവിദ്യാഭ്യാസം നേടാനുള്ള അവകാശം ഉണ്ടായിരുന്നത്. ശൂദ്രർക്കും സ്ത്രീകൾക്കും അവകാശം ഉണ്ടായിരുന്നില്ല. പുരുഷന്മാര് ഈ 3 വർണ്ണങ്ങളിലും പുരുഷന്മാർ മാത്രമേ വേദങ്ങൾ പഠിച്ചിരുന്നുള്ളൂ. അവർക്ക് അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവരെന്താണ് നമ്മൾ പഠിച്ചു? 16 സംസ്കാരങ്ങൾ കൊള്ളണം അല്ലെ. അപ്പൊ ഈ 16 സംസ്കാരങ്ങളിൽ പെടാത്ത, അത് ചെയ്യാത്ത, അതിന് അത് ഇതാണ് ആ സംസ്കാരങ്ങളിൽ പങ്കെടുക്കാത്ത എന്ന് വെച്ചാൽ അവരത് അനുഷ്ഠിച്ചിട്ടില്ല. അപ്പൊ 16 സംസ്കാരങ്ങൾ അനുഷ്ഠിക്കാത്തവരെ ഏതായിട്ട് കണക്കാക്കുന്നു? ദ്വിജവർഗത്തിൽപ്പെട്ടവരാണെങ്കിലും വർണ്ണത്തിൽപ്പെട്ടവരാണെങ്കിലും അവരെ യഥാർത്ഥത്തിലുള്ള ദ്വിജന്മാരായിട്ട് കണക്കാക്കുന്നില്ല. അതുകൊണ്ടാണ് അവര് ദ്വിജ ബന്ധുക്കൾ എന്ന് പറയുന്നത്. ദ്വിജം എന്ന് വെച്ചാൽ 2 എന്നുള്ളതാണ് അല്ലെ. ദോപരം നമ്മൾ പഠിച്ചതാണ്. അതുപോലെയാണ് ദ്വിജം 2. അപ്പൊ ജീവിതത്തിന്റെ നിയാമക ലക്ഷ്യത്തെ പ്രാപ്തമാക്കുന്നതിലേക്കായി, നിയാമക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കുക അല്ലെ. അതിനു വേണ്ടി ജനങ്ങളെ കഴിവുള്ളവരാക്കി തീർക്കാൻ ഇത് ഉപകരിക്കുമെന്ന് ബുദ്ധിപരമായി പരിചിന്തിക്കയാൽ ശ്രേഷ്ഠ ഋഷി അദ്ദേഹത്തിന്റെ അപാര കൃപയാൽ ദ്വിജബന്ധുക്കൾക്കും ശൂദ്രർക്കും സ്ത്രീകൾക്കും വേണ്ടി മഹത്തായ ചരിത്ര ആഖ്യാനമായ മഹാഭാരതം രചിച്ചു. മഹാഭാരതം ഒരു ചരിത്ര കൃതി. അതെന്താണ്? ശൂദ്രർക്കും സ്ത്രീകൾക്കും ദ്വിജബന്ധുക്കൾക്കും വേണ്ടി, അതായത് സാമാന്യമായിട്ടും ബുദ്ധി കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഇത് രചിച്ചത്. ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെയും
മുന്നോട്ട് കൊണ്ടുവരിക. അത് ആരുടെ കൃപയായിരുന്നു? വ്യാസമഹർഷിയുടെ കൃപയാണ്. അപാര കൃപ, അളക്കാൻ പറ്റാത്ത കൃപയാണ്. അതുകൊണ്ടാണ് എല്ലാവരെയും കൊണ്ടുപോകാൻ, മറ്റവരെല്ലാം എന്താണ് ശരിയായിട്ടുള്ള ദ്വിജന്മാർക്കെല്ലാം വായിച്ച് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും. പക്ഷെ അത് ശ്രുതിയാണ് അല്ലെ. അപ്പൊ ഇത് സ്മൃതി രചിച്ചത് എന്താണ്? സാധാരണക്കാർക്കും സ്ത്രീകൾക്കും, അത് വേദങ്ങൾ പഠിക്കാനും അവകാശമില്ലാത്തവർക്കും മനസ്സിലാക്കാൻ കഴിയാത്തവർക്കും. ഹരേ കൃഷ്ണ. ആ വാക്ക് ശ്രീല പ്രഭുപാദർക്ക് ഇവിടെ പറയുന്നു, ദ്വിജബന്ധുക്കൾ എന്നാൽ ബ്രാഹ്മണ കുലത്തിലും ക്ഷത്രിയ വംശത്തിലും വൈശ്യ കുടുംബത്തിലും അഥവാ ആധ്യാത്മിക സംസ്കാര സമ്പന്നമായ കുടുംബത്തിലും ജനിച്ചവരാണ്. എന്നാൽ അവർ സ്വയം താങ്കളുടെ പൂർവികർക്ക് സമാനമല്ലാത്തവർ എന്നർത്ഥം. എന്നുവെച്ചാൽ ശരിയായ ദ്വിജന്മാർക്ക് തുല്യരാകാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. കാരണം അവര് 16 സംസ്കാരങ്ങൾ പ്രത്യേകിച്ചും ഉപനയനം കൈക്കൊണ്ടിട്ടില്ല. അപ്പൊ ഉപനയനം കൈക്കൊണ്ടാല് വിദ്യാഭ്യാസം നേടാനുള്ള അവകാശം വരത്തുള്ളൂ. ദ്വിജൻ എന്നൊക്കെ പറയും. അതാകുന്നത് അപ്പോഴാണ്. അത്തരം നമ്മുടെ ഇപ്പോഴും ബ്രാഹ്മണരുടെയൊക്കെ കുടുംബത്തിലുണ്ട് അല്ലെ. അത്തരം അന്തരഗാമികളെ പവിത്രീകരണം ആവശ്യമാകാൻ അതേപോലെ അംഗീകരിക്കരുത്. അപ്പൊ അവരെന്താണ്? ഈ ശുദ്ധീകരണ പ്രക്രിയയാണ് ഈ സംസ്കാരം എന്ന് പറയുന്നത്. അതിന് പാത്രീഭവിക്കാത്തവരായതുകൊണ്ട് അവരെന്തായിട്ട് കണക്കാക്കരുത്? ശരിയായിട്ടുള്ള ദ്വിജന്മാരായിട്ട് കണക്കാക്കരുത്. ഒരു ശിശുവിന്റെ ജനനത്തിന് മുമ്പ് തന്നെ എന്താണ് ഇവിടെ ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുള്ള സംസ്കാരം എന്നാണ് പറയുന്നത്? ജനനത്തിന് മുമ്പ് തന്നെ ശുദ്ധീകരണ നടപടികൾ ആരംഭിക്കുന്നു. നമുക്കറിയാം അല്ലെ, ഗർഭിണിയാകുന്നതിന് മുമ്പ് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഗർഭിണി ആയതിനു ശേഷമാണ്. പക്ഷെ ഇവരെന്താണ്? ഒരു കുഞ്ഞ് ജനിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോഴേ ഒരു സംസ്കാരം, ഗർഭധാരണ സംസ്കാരം അത് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. മുമ്പ് തന്നെ ശുദ്ധീകരണം. നമ്മൾ മുമ്പേ പറയുന്നുണ്ട്, ഒരു ഹിന്ദു, നമ്മൾ പ്രഭുപാദർ ഹിന്ദു എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല, വൈഷ്ണവൻ എന്നുള്ള വാക്കേ ഉപയോഗിക്കുള്ളൂ. അപ്പൊ എന്താണ്? നമ്മുടെ ജീവിതത്തില് എന്താണ്? ജനനത്തിന് മുമ്പ് തുടങ്ങി മരണാനന്തരം വരെ ധാരാളം ചടങ്ങുകൾ നമ്മൾ ചെയ്യാനുണ്ട്. അതൊക്കെ സംസ്കാരത്തിൽ പെടുന്നതാണ്. ആ സംസ്കാരങ്ങളാണ്, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഗർഭധാന സംസ്കാരം എന്ന് പറയുന്നത്. അപ്രകാരമുള്ള ഗർഭധാന സംസ്കാരം അഥവാ ആത്മീയ കുടുംബ ആസൂത്രണം, ഇതിനെ പറയുന്നത് ആത്മീയ കുടുംബ ആസൂത്രണമാണ്. എന്നുവെച്ചാൽ ഒരു കുട്ടിയെ ജനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ്. സാധാരണ കുട്ടിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന, ഒരു വൈഷ്ണവനെ ജനിപ്പിക്കാനുള്ള ആസൂത്രണമാണ്. ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുടുംബാസൂത്രണം അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആത്മീയമായിട്ടുള്ള കുടുംബാസൂത്രണം. ജനിക്കുന്ന കുഞ്ഞ് ആത്മീയ പാതയിലേക്ക് വരണം. അങ്ങനെ ചെയ്യാതെ അതിന് വിധേയനാകാത്ത ഒരാളെ യഥാർത്ഥ ദ്വിജ കുടുംബത്തിലെ വ്യക്തിയായി അംഗീകരിക്കരുത്. നമുക്കറിയാം, ഇപ്പൊ ഗർഭിണിയായി കഴിയുമ്പോൾ തന്നെ ആ സ്ത്രീക്ക് വേണ്ട നമ്മൾ എന്ത് ചെയ്യുന്നു? ശ്രദ്ധ കൊടുക്കുന്നു, നല്ല കാര്യങ്ങൾ കേൾപ്പിക്കുന്നു അല്ലെ. നല്ല ഒരു അന്തരീക്ഷത്തിലെ ഗർഭിണിയെ നമ്മൾ പാർപ്പിക്കണമെന്നാ പറയുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കുകയും പറയുകയും വായിക്കുകയും ഒക്കെ ചെയ്ത്, അങ്ങനെയാണ് ആരാണ്? പ്രഹ്ലാദനെ പോലെ അല്ലെ. പ്രഹ്ലാദൻ ഏതാണ്? ഗർഭാവസ്ഥയിൽ കിടന്നാണ് ഭഗവാനെ കുറിച്ച് അറിഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ അറിവുള്ളവര് നമ്മുടെ വീട്ടില് ഏതെങ്കിലും കുട്ടികള് ഗർഭിണി ആകുമ്പോൾ നമ്മള് ഇതൊക്കെ അനുസരിച്ച് അവർക്ക് വേണ്ട ശ്രദ്ധ കൊടുക്കണമെന്നാണ് പറയുന്നത്. എങ്കിൽ നല്ല കുഞ്ഞ് ജനിക്കും. അതാണ്. അല്ലെങ്കിൽ ചീത്ത സ്വഭാവമുള്ള കുട്ടികളായിരിക്കും ജനിക്കുക. തമോ ഗുണത്തിലും രജോ ഗുണത്തിലും ഒക്കെ ഉള്ള കുട്ടികൾ ജനിക്കും. ഇപ്പൊ നമ്മുടെ പ്രഭുവിന്റെ കുഞ്ഞ് കണ്ടില്ലേ, എന്താണ്? സത്വഗുണത്തിലാണ് അല്ലെ നമ്മുടെ പ്രഭുവിന്റെ. അപ്പൊ അതേപോലുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാനായിട്ട് ഇടയാകും. അപ്പൊ ഗർഭധാന സംസ്കാരത്തെ പിന്തുടർന്ന് മറ്റ് പവിത്രീകരണ പ്രക്രിയകൾ, അവയിൽ ഒന്ന് ഉപനയനം, ജനിച്ചു കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ മുടി വെട്ടുന്നത്, ആദ്യമായിട്ട് ചോറുണ്ണുന്നത്, കാതുകുത്തുന്നത്, അങ്ങനെ ഒരുപാട് സംസ്കാര കർമ്മങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം 11-12 വയസ്സിൽ നടത്തുന്ന ഉപനയനമാണ്. ആത്മീയ ദീക്ഷ സമയത്താണ് ഉപനയനം നിർവഹിക്കപ്പെടുന്നത്. അപ്പൊ ആ കുട്ടി ഏതാണ്? ഉപനയനത്തിലൂടെ എവിടെ കൊണ്ടുവരുന്നു? ആത്മീയ അവസ്ഥയിലോട്ട്. ദീക്ഷ എന്ന് വെച്ചാൽ അത് വേദങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങുന്നതാണ്. അപ്പൊ ആത്മീയ തലത്തിലേക്ക് കുട്ടിയെ കൊണ്ടുവരുന്നു. ഈ സവിശേഷ സംസ്കാരത്തിന് ശേഷം ഒരാളെ
യഥാർത്ഥ ദ്വിജൻ എന്ന് വിശേഷിപ്പിക്കുക. അപ്പൊ രണ്ടാം ജന്മമാണ് ഈ ഉപനയനം. അപ്പോഴേ അയാളെ ഏത് പേര് വിളിക്കുന്നുള്ളൂ? ദ്വിജൻ എന്ന് വിളിക്കുന്നുള്ളൂ. ബീജം പ്രദാനം ചെയ്യുന്ന സംസ്കാരം ഒന്നാം ജന്മം, അതായത് ഗർഭവതിയാകുന്ന അതിന്റെ തയ്യാറെടുപ്പ് ആ സമയം. പിന്നെ ഏതാണ്? ആത്മീയ ദീക്ഷാ സ്വീകരണത്തെ രണ്ടാം ജന്മമെന്ന് കണക്കാക്കുന്നു. ഇത് അപ്രകാരമുള്ള പ്രധാന സംസ്കാരങ്ങൾക്ക് വിധേയനായ ഒരാളെ യഥാർത്ഥ ദ്വിജൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ ചെയ്യുന്നതൊക്കെ ഇമോഷണൽ ആയിട്ടുള്ള ഏതാണ്? ലൈംഗിക ബന്ധമാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? അതല്ല യഥാർത്ഥത്തിൽ വേണ്ടത് ആത്മീയമായിട്ടുള്ള ലൈംഗിക ബന്ധം. എന്തിനു വേണ്ടിയിട്ടാ? ഒരു വൈഷ്ണവന് ജന്മം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് നമ്മൾ ഏത് പേര് വിളിച്ചത്? ഗർഭധാന സംസ്കാരം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ ജനിക്കുന്ന കുട്ടി സത്വഗുണത്തില് വരുന്ന ഒരു കുട്ടിയായിരിക്കും. ഈ ചടങ്ങുകൾ കഴിയുമ്പോഴാണ്, പ്രത്യേകിച്ച് ഉപനയനം കഴിയുമ്പോൾ ദ്വിജനാകുന്നു. അപ്പോഴാണ് അയാൾ വേദപഠനത്തിന് അർഹനായിട്ട് മാറുന്നത്, ഗുരുവിനെ സ്വീകരിക്കുന്നത് ഒക്കെ. മാതാപിതാക്കൾ ആത്മീയ കുടുംബാസൂത്രണം പാലിക്കാതെ വികാരത്താൽ മാത്രം ശിശുക്കൾക്ക് ജന്മം നൽകുന്നുവെങ്കിൽ അവരുടെ ശിശുക്കളെ ദ്വിജ ബന്ധുക്കളെന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ദ്വിജനും ദ്വിജ ബന്ധുക്കളും മനസ്സിലായല്ലോ. അപ്പൊ ഏതാണ്? ഈ സംസ്കാരം ചെയ്യാതെ, എന്താണ്? ഗർഭധാന സംസ്കാരം ചെയ്യാതെ അല്ലാത്ത രീതിയിൽ കുഞ്ഞ് ജനിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ ജനിക്കുന്ന കുട്ടിയെ ദ്വിജബന്ധു എന്ന് വിളിക്കാം. ഈ ദ്വിജബന്ധുക്കൾ നിശ്ചയമായും പാരമ്പര്യ ദ്വിജ കുടുംബത്തിലെ ശിശുക്കളോളം വിവേകികളായിരിക്കത്തില്ല. അപ്പൊ അവർക്ക് ബുദ്ധിയിലും ഏതാണ് അത് വിജ്ഞാനത്തിലും ഒക്കെ അവർ പുറകിലായിരിക്കും എന്നാണ്. ശരിയായിട്ടുള്ള സത്വഗുണം കാണത്തില്ല. സ്വാഭാവികമായി അല്പജ്ഞാനികളായ സ്ത്രീകളുടെയും ശൂദ്രരുടെയും കൂട്ടത്തിൽ ദ്വിജബന്ധുക്കളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അവർക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. രണ്ടാം സ്ഥാനവും ഇല്ല. ആരോടൊപ്പം കൂട്ടിയിരിക്കുന്നു എന്നാണ്? ശൂദ്രർ. എന്ന് വെച്ചാല് വേദപഠനത്തിന് അർഹതയില്ലാത്ത ശൂദ്രരെയും സ്ത്രീകളുടെയും കൂട്ടത്തിലാണ് ദ്വിജബന്ധുക്കളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശൂദ്രരും സ്ത്രീകളും വിവാഹ സംസ്കാര കർമ്മം. അപ്പൊ 16 ഒരുപാട് സംസ്കാരമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് 16 ഷോഡശ സംസ്കാരം എന്ന് പറയുന്നത്. അതില് ഏതാണ്? വിവാഹ സംസ്കാരം ഒരു പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ശൂദ്രരും സ്ത്രീകളും ഈ വിവാഹ സംസ്കാരം ഒഴികെ ഏതൊരു വിധ സംസ്കാര രക്ഷയ്ക്കും വിധേയരാകേണ്ടതില്ല. അപ്പൊ ഈ മനുസ്മൃതിയില് ഒക്കെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദ്വിജന്മാര്, യഥാർത്ഥ ദ്വിജന്മാർ മാത്രമേ സംസ്കാരത്തില് ബാക്കി വിവാഹ സംസ്കാരം അല്ലാത്ത മറ്റ് സംസ്കാരങ്ങൾ ചെയ്യേണ്ടത്. സ്ത്രീകൾ, ശൂദ്രർ തുടങ്ങിയ അല്പജ്ഞാനികളായ മനുഷ്യവർഗങ്ങളും ഉന്നത കുലജാതരായ അയോഗ്യരായ പുത്രരും ദ്വിജബന്ധുക്കൾ. അതാണ് ഇവിടെ ഉന്നത കുലജാതർ എന്ന് പറയുന്നത്. പക്ഷെ അവര് അയോഗ്യരാണ്. കാരണം സംസ്കാരത്തിൽ പങ്കെടുത്തില്ല, അതിന് വിധേയമായില്ല. അതീന്ദ്ര വേദങ്ങളുടെ ഉദ്ദേശ്യം മനസ്സിലാക്കുന്നതിന് ആവശ്യമായ അവശ്യ യോഗ്യതകൾ ശൂന്യമാക്കപ്പെട്ടവരാകുന്നു. അപ്പൊ അവർക്ക് വേദങ്ങൾ പഠിക്കാനായിട്ടുള്ള ബുദ്ധിയില്ല, വിവേകമില്ല, അതിനുള്ള അർഹതയും ഇല്ല. ആകയാൽ അവർക്കായി മഹാഭാരതം രചിക്കപ്പെട്ടു. അപ്പൊ മഹാഭാരതം രചിക്കാനുള്ള കാരണമാണ് ഈ പറഞ്ഞത്. എന്തുകൊണ്ടാണ്? ദ്വിജബന്ധുക്കൾ എങ്ങനെ ഉണ്ടായി, പിന്നെ ഏതാണ് ശൂദ്രരുടെയും സ്ത്രീകളുടെയും സ്ഥാനം സമൂഹത്തില് എന്തായിരുന്നു, വേദ സമൂഹത്തിൽ അവരുടെ സ്ഥാനം എന്തായിരുന്നു, അവർക്ക് എന്തിനൊക്കെ ഉള്ള അർഹത ഉണ്ട് ഇല്ല എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ എന്താണ്? അവർക്ക് വേണ്ടിയിട്ടാണ് ഈ മഹാഭാരതം രചിക്കപ്പെട്ടത്. കാരണം എന്താണ്? വേദലക്ഷ്യ നിർവഹണമാണ് മഹാഭാരതത്തിന്റെ ഉദ്ദേശം. വേദലക്ഷ്യം എന്ന് പറയുന്ന ഭഗവാനെ പ്രാപിക്കുകയാണ്, അല്ലെ? അപ്പൊ വേദങ്ങൾ പഠിച്ചവർക്ക് പ്രാപിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താണ്? വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ലഘൂകരിച്ച് ലളിതമായിട്ടുള്ള രീതിയിൽ ഒരു കഥാരൂപത്തിൽ രചിച്ചിട്ടുണ്ട്, അല്ലെ? പിന്നെ അതിൽ ഏതും കൂടെ പെടുത്തിയിട്ടുണ്ട്, തത്വങ്ങളും പെടുത്തിയിട്ടുണ്ട്. കഥാരൂപത്തിൽ രചിച്ച മഹാഭാരതത്തിൽ ഭഗവത്ഗീത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താത്വികമായിട്ടുള്ള കാര്യമാണ് ഭഗവത്ഗീത, അല്ലെ? ഉപദേശങ്ങൾ, ഭഗവാന്റെ ഉപദേശങ്ങൾ പെടുത്തിയിട്ടുണ്ട്. അത് ഭീഷ്മ പർവ്വത്തില് 23 മുതൽ 40 വരെയുള്ള 18 അധ്യായങ്ങളില്. അപ്പൊ 23-ാം അധ്യായം മുതൽ 40-ാം അധ്യായം വരെയുള്ളതാണ് ഭഗവത്ഗീത. അത് വരുന്നത് ഭീഷ്മ പർവ്വത്തിലാണ്. അപ്പൊ അതും കൂടെ അതെന്താന്ന് പറയുന്നത് വേദ സംക്ഷേപമാണ്. വേദങ്ങളുടെ
സമ്മറിയാണ് അല്ലെ, രത്ന ചുരുക്കമാണ്. അത് മഹാഭാരതത്തിൽ പെടുത്തി. കാരണം എന്താണ്, വേദങ്ങളുടെ ലക്ഷ്യം നിർവഹിക്കണമെങ്കിൽ അത് ഇതാണ് നടപ്പിലാക്കണമെങ്കിൽ ഏതും അറിയണം, ഭഗവത്ഗീതയും അറിയണം, വേദങ്ങളുടെ സംക്ഷേപമായിട്ടുള്ള ഭഗവത്ഗീതയും അറിയണം. അതുകൊണ്ട് മഹാഭാരതം എന്ന കഥയിൽ ഇതും ഉൾപ്പെടുത്തിയിരിക്കുന്നു 18 അധ്യായത്തിലായി. അല്പജ്ഞാനിക തത്വശാസ്ത്രത്തെക്കാൾ അധികം താല്പര്യം കഥകളിൽ പ്രകടിപ്പിക്കയാൽ വേദ തത്വശാസ്ത്രത്തെ ഭഗവത്ഗീത രൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അരുളി ചെയ്യുന്നു. മനസ്സിലായല്ലോ? അപ്പൊ ഭഗവത്ഗീത എന്താണ്? വേദ തത്വശാസ്ത്രമാണ്. അത് ഏതിലൂടെ വന്നു? കഥകളിൽ അതും കൂടെ പെടുത്തി എന്നുള്ളതാണ്. വ്യാസദേവന് ശ്രീകൃഷ്ണ ഭഗവാന് ഒരേ ആത്മീയ തലത്തിലാണ്. കാരണം എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ് ബ്രഹ്മാവിനെ പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് അതേ കാര്യം തന്നെ നാരദ മഹർഷി ശ്രീ വ്യാസദേവന് പറഞ്ഞു കൊടുത്തു. അതും പോരാഞ്ഞിട്ട് വ്യാസദേവൻ ആരും കൂടെയാണ്? സാഹിത്യ അവതാരവും കൂടെയാണ്. അപ്പൊ വ്യാസദേവനും ശ്രീകൃഷ്ണനും ഒരേ ആത്മീയ തലത്തിലാണ്. അതുകൊണ്ട് എന്താണ്, ഈ കലിയുഗത്തിലെ പതിതാത്മാക്കളുടെ നന്മയ്ക്കായി അവർ യോജിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത ഭഗവാൻ പറഞ്ഞു അത് ഏതിന്റെ ഭാഗമാക്കി മാറ്റി? വ്യാസദേവൻ വേദങ്ങളെ സമ്മറൈസ് ചെയ്ത് ലളിതമാക്കി ഈ ബുദ്ധി ഇല്ലാത്തവർക്ക് മനസ്സിലാകുന്ന രീതിക്ക് അവതരിപ്പിച്ചപ്പോ അതിന്റെ ഭാഗമാക്കി. അങ്ങനെ രണ്ടുപേരും ഒരേ ഉദ്ദേശത്തിനായി സാധാരണ ജനങ്ങളുടെ നന്മയ്ക്കായിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചു. സർവവേദ വിജ്ഞാനങ്ങളുടെ സാരാംശമാണ് ഭഗവത്ഗീത. നമുക്കറിയാവുന്നുള്ളത് അല്ലെ. ഉപനിഷത്തുക്കളെ പോലെ വേദങ്ങളുടെ അന്ത്യഭാഗത്ത് വരുന്നതാണ് ഉപനിഷത്തുക്കൾ. വേദങ്ങളുടെ സമ്മറിയാണ്. അതേപോലെ ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആദ്യ ഗ്രന്ഥം ഭഗവത്ഗീതയാകുന്നു. അപ്പൊ ഉപനിഷത്തുക്കളെ പോലെ ഏത് വരുന്നു? വേദവിജ്ഞാനത്തിന്റെ സാരാംശമായ ഭഗവത്ഗീത വരുന്നു. അത് ആദ്യ ഗ്രന്ഥമാണ്. ആത്മീയ മൂല്യങ്ങളാണ് അതിൽ ഉൾക്കൊള്ളുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ ജീവിതത്തെ നല്ല വഴിക്ക് നീക്കി എല്ലാവരെയും സത്വഗുണത്തിലേക്കും പിന്നീട് വിശുദ്ധ സത്വഗുണത്തിലോട്ടും അങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യരാക്കി തീർക്കുക. അതാണ് ഈ ഗ്രന്ഥത്തിന്റെ ഭഗവത്ഗീതയുടെയും ലക്ഷ്യം. വേദാന്ത ദർശനം ആത്മീയ ബിരുദധാരികളുടെ അധ്യയന വിഷയമാകുന്നു. വേദാന്ത ദർശനം എന്ന് വെച്ചാൽ ഉപനിഷത്ത് ആരുടെയാണ്? ആത്മീയ ബിരുദധാരികളുടെ എന്ന് വെച്ചാൽ ആരാണ്? ഉയർന്ന തലത്തിലുള്ള ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ദ്വിജന്മാരുടെ അധ്യയനം, അവര് പഠിക്കുന്ന കാര്യമാണ്. ബിരുദ അനന്തര ബിരുദം നേടിയ ആത്മീയ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ആധ്യാത്മികം അഥവാ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകും. അപ്പൊ ബിരുദം കഴിഞ്ഞിട്ട് പിന്നെ ഏതാണ്? ബിരുദ അനന്തര ബിരുദം കൂടെ നേടുമ്പോഴാണ് അവർക്ക് ഏത് വരുന്നത്? ശരിയായിട്ട് ആധ്യാത്മിക തലത്തിൽ എത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പം വേദാന്ത ദർശനം ഏതാണ്? ഉപനിഷത്ത് എന്ന് പറയുന്നത് ബിരുദമാണ് അല്ലെ, ഡിഗ്രിയാണ്. അത് കഴിഞ്ഞിട്ട് ഏതാണ്? ബിരുദ അനന്തര ബിരുദം നേടുമ്പോഴാണ് ഏത് വരുന്നത്? ശരിക്കുള്ള ഭക്തിയുത സേവനത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കൂ എന്നാണ്. അപ്പൊ ഭക്തി എന്ന് പറയുന്ന എളുപ്പത്തിൽ കിട്ടുന്ന സാധനം അല്ല അല്ലെ. ഇത് ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിലുള്ള കാര്യമാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പൊ വളരെ ബുദ്ധിമുട്ടിയുള്ള കാര്യമാണ്. വളരെ ശ്രദ്ധയോടെ ശുദ്ധ മനസ്സോടെ വിശ്വാസത്തോടെ ആചാര്യന്മാരെയും ഭഗവാനെയൊക്കെ വേണ്ട പോലെ വേഗം നമ്മൾ പ്രാർത്ഥിക്കുകയും സേവനം ചെയ്യുക ചെയ്യുമ്പോഴേ നമുക്കതൊക്കെ സാധ്യമാകും. ഇത് ഒരു മഹത്തായ ശാസ്ത്രമാണ്. ഇതാണ് ഭഗവത്ഗീതയും അതേപോലെ തന്നെ ഉപനിഷത്തും. ഉത്കൃഷ്ടനായ അധ്യാപകൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ സ്വയം ഭഗവാൻ ആകുന്നു. ആരാണ്? അപ്പൊ ഭഗവാൻ ആരാ? നമ്മൾ പഠിച്ചു. ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാനായിട്ട് അവതരിക്കുന്നു. ഭക്തി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെ, നാമജപം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണ ജനങ്ങളെയും ഭഗവത് സാക്ഷാത്കാരം നേടാൻ അർഹരാക്കുന്നതിന് വേണ്ടിയിട്ടാണ് 16-ാം നൂറ്റാണ്ടില് 15-16 നൂറ്റാണ്ടുകളിലായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ഭഗവാൻ രാധാറാണിയുടെ ഭാവത്തിൽ അവതരിച്ചത്. ഭഗവാനാൽ അധികാരപ്പെടുത്തപ്പെട്ട വ്യക്തികൾക്ക് മറ്റുള്ളവരെ അതീന്ദ്രിയ ഭഗവത് പ്രേമയുടെ സേവനത്തിൽ ഉപനയിക്കാനാകും. എന്നുവെച്ചാൽ യഥാർത്ഥ ഗുരുവിന് ഒരു ശിഷ്യ പരമ്പരയിൽ വരുന്ന ശ്രീല പ്രഭുപാദരെ പോലുള്ള ഗുരുക്കന്മാർക്ക് പിന്നെ ഭഗവാന്റെ തന്നെ അവതാരമായിട്ട് വരുന്ന ചൈതന്യ മഹാപ്രഭു, അവർക്കെല്ലാം ജനങ്ങളെ എന്ത് ചെയ്യാൻ സാധിക്കും?
ആതീന്ദ്രിയ ഭഗവത് പ്രേമയുടെ സേവനത്തിൽ ഉപനയിക്കാനാകും. അപ്പോൾ യഥാർത്ഥ ഗുരുവിന് മാത്രമേ, അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങൾക്ക്, അല്ലെ, വ്യാസദേവനെ പോലുള്ള അവതാരങ്ങൾക്ക്, സാഹിത്യ അവതാരത്തിൽ വന്ന അദ്ദേഹം, അങ്ങനെയുള്ള അവതാരങ്ങൾക്ക് മാത്രമേ ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനത്തില് ഏർപ്പെടാനായിട്ട് സാധിക്കൂ. പിന്നെ മറ്റുള്ളവരെ നയിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 26. ഏവം പ്രവർത്യസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേന അഭിയദാ ന അദുഷ്യത് ഹൃദയം തദാ. അപ്പൊ ഇവിടെ ഏവം പ്രവൃത്യസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേന അഭിയദാ ന അദുഷ്യത് ഹൃദയം തദഃ എന്നാണ്. ഏവം പ്രവർത്യസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേന അഭിയദാ ന അദുഷ്യത് ഹൃദയം തദഃ. അപ്പൊ പിരിച്ചിങ്ങനെയാണ് വായിക്കുന്നത്. നിങ്ങൾ ചേർത്ത് വായിക്കുമ്പോ ചേർത്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഏവം പ്രവർത്യസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാഃ സർവാത്മകേന അഭിയദാ ന അദുഷ്യത് ഹൃദയം തദഃ. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ഏവം അപ്രകാരം പ്രവർത്യസ്യ വ്യാപൃതനായവർ സദാ നിരന്തരം ഭൂതാന ജീവസത്തകളുടെ, ഭൂതാന എവിടെ വന്നാലും ജീവസത്തകളാണ്, ശ്രേയസിന് പരമ നന്മയ്ക്കായി ദ്വിജഃ അല്ലയോ ദ്വിജൻ സർവാത്മകേന അഭി എല്ലാ പ്രകാരത്തിലും യഥാ എപ്പോൾ ന അല്ല അദുഷ്യത് സംതൃപ്തനായി തീരുന്നു ഹൃദയം മനസ്സ് തദഃ അന്നേരം. ഹൃദയം രണ്ടിലും നമ്മൾ മനസ്സിനെയും ഹൃദയം എന്നിങ്ങനെ പറയും. രണ്ടും ഒരേ അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. തദഃ അന്നേരം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അല്ലയോ ദ്വിജ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദത്തിന്റെ ദ്വിജന്മാരെ ജന്മ വിപ്രരെന്ന് പറയുന്ന ബ്രാഹ്മണർ അല്ലെ, ജന്മ വിപ്രരെ അല്ലെങ്കിൽ ഋഷിമാർ എന്നാണ് ബ്രാഹ്മണർ എന്നുള്ള. അപ്പൊ രണ്ടാം ജന്മം എടുത്ത ബ്രാഹ്മണരെ സർവമാന ജനങ്ങളുടെയും സർവക്ഷേമത്തിനായി സ്വയം വ്യാപൃതനായിരുന്നിട്ടും കൂടി അദ്ദേഹത്തിന്റെ മനസ്സ് സംതൃപ്തമായില്ല. അപ്പൊ നമ്മൾ പഠിച്ചു വേദത്തിന് 4ആയി, പിന്നെ അതിന് പല ഉപവേദങ്ങളും വേദാംഗങ്ങളും ഒക്കെ ആയിട്ട് പല ശിഷ്യ പരമ്പരയിലൂടെ തന്നെ അതിനെല്ലാം പ്രശസ്തമാക്കി എല്ലാവരിലും എത്തിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് മഹാഭാരതം രചിച്ചു അല്ലെ. അതിനു മുമ്പ് തന്നെ വേദാന്ത ശാസ്ത്രം, അതൊക്കെ അങ്ങനെ ഒരുപാട് കൃതികൾ അദ്ദേഹം രചിച്ചു. അപ്പം ധാരാളം കൃതികൾ എല്ലാം രചിച്ചു. എല്ലാം വളരെ നന്നായിട്ടുള്ള നല്ല കൃതികളായിരുന്നു. പണ്ഡിതനാണല്ലോ, ബ്രാഹ്മണനാണ്. അപ്പം നല്ല കൃതികളായിരുന്നു. ഇതൊക്കെ രചിച്ചത് ആർക്ക് വേണ്ടിയാ? പിന്നീട് രചിച്ചതൊക്കെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അല്ലെ. ആദ്യം രചിച്ചതെല്ലാം ബ്രാഹ്മണരെ പോലെയുള്ളവരാണ് ഉപയോഗിച്ചത്, ദ്വിജന്മാര്. പിന്നെ സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മഹാഭാരതം, പുരാണങ്ങൾ ഒക്കെ രചിച്ചു. ഇതൊക്കെ രചിച്ചിട്ടും അദ്ദേഹത്തിന് എന്താണ്, സ്വയം വ്യാപൃതനായിരുന്നിട്ട് കൂടി എല്ലാവരുടെയും ക്ഷേമത്തിനായിട്ട് ഇതൊക്കെ രചിച്ചിരുന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ മനസ്സ് സംതൃപ്തമായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് ഇതെല്ലാം രചിച്ചിട്ടും തൃപ്തി വന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദത്തിന്റെ സാമാന്യ ജനങ്ങളുടെ സമഗ്ര ക്ഷേമത്തിനായി, എല്ലാതരം ക്ഷേമം, അതാണ് സമഗ്രം എന്ന് പറയുന്നത് അല്ലെ, എല്ലാ തരത്തിലുള്ള ക്ഷേമത്തിനായി അമൂല്യങ്ങളായ വിലമതിക്കാനാവാത്ത വേദസാഹിത്യങ്ങൾ രചിച്ചുവെങ്കിലും വേദങ്ങളും ഉപനിഷത്തുകളും ശാസ്ത്രങ്ങളും ശ്രുതികളും ഒക്കെ രചിച്ചുവെങ്കിലും വ്യാസദേവൻ സ്വയം സംതൃപ്തനായില്ല. അപ്പൊ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ളതൊക്കെ രചിച്ചു, പക്ഷെ അദ്ദേഹത്തിന് എന്ത് തോന്നിയില്ല? സംതൃപ്തി തോന്നിയില്ല. അമിതമായ അങ്ങനെയുള്ള സമ്പൂർണ്ണ പ്രവർത്തനത്താൽ അദ്ദേഹം സംതൃപ്തനാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും പരമമായി അദ്ദേഹം പൂർണ്ണ സംതൃപ്തനായില്ല. അപ്പൊ ഈ രചനകളൊക്കെ നടത്തുമ്പോൾ സാഹിത്യ അവതാരത്തിന് എന്താണ്, സന്തോഷം ഉണ്ടാകും, തൃപ്തി ഉണ്ടാകും എന്ന് വിചാരിച്ചു.
പക്ഷെ അദ്ദേഹത്തിന് തൃപ്തി ഉണ്ടായില്ല. കാരണം എന്താ? 4 പുരുഷാർത്ഥങ്ങൾക്കാണ് അദ്ദേഹം ഊന്നൽ കൊടുത്തത്. ഏതാ 4 പുരുഷാർത്ഥം? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. മോക്ഷം, കാമം, ലോകം. പുരുഷാർത്ഥങ്ങൾക്കാണ് അദ്ദേഹം അമിത പ്രാധാന്യം കൊടുത്തു എന്നാണ് പറയുന്നത്. പ്രാധാന്യമല്ല, അമിത പ്രാധാന്യം കൊടുത്തു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് പറ്റിയില്ല? ഭഗവാനെ പ്രകീർത്തിക്കാൻ വേണ്ടവോളം ഭഗവാന്റെ മഹത്വങ്ങൾ വാഴ്ത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പൊ ഭഗവാനെ പുകഴ്ത്തിയില്ല എന്നുള്ളതാണ് ഇവിടെ അദ്ദേഹത്തിന്റെ അസംതൃപ്തിക്ക് കാരണം. ഹരേ കൃഷ്ണ. ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. ന അതിപ്രസിദ്ധ ഹൃദയ പ്രസീദ ഹൃദയ സരസത്യാസ് തടേ ശുചൗ ഇതർക്കയൻ വിവിക്തസ്ഥ ഇദം ച ഉവാച ധർമ്മവിത്. അതിപ്രസീദ ഹൃദയ പരസ്യസ്യ തടേ ശുചൗ ഇതർക്കയൻ വിവിക്തസ്ഥ ഇദം ച ഉവാച ധർമ്മവിത് എന്നാണ്. ധർമ്മവിത്. അപ്പൊ ഇതിന്റെ പദാർത്ഥം നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. ന അല്ല. അതിപ്രസീദത് അത്യധികം സംതൃപ്തനായി എന്നുവെച്ചാൽ ന അതിപ്രസീദാണ് അല്ലെ. അപ്പൊ സന്തുഷ്ടനായില്ല എന്നുള്ളതാണ്. ഹൃദയത്തിൽ സരസ്വത്യ. അപ്പൊ എന്താണ്? സരസ്വതി നദിയുടെ തടത്തിൽ, തീരത്ത്, ശുചൗ പരിശുദ്ധനായി തീരാൻ. ഹൃദയം ഇപ്പം മാലിന്യം നിറഞ്ഞിരിക്കുക അല്ലെ, വിഷമിച്ചിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഹൃദയത്തിന് ആ ദുഃഖം തീർക്കാനായിട്ട് വിതർക്കയൻ എന്താണ്? പരിഗണിച്ചുകൊണ്ട് വിവിക്തസ്ഥ ഏകാന്ത സ്ഥലത്ത് ഉപവിഷ്ടനായി. ഇതം ഇതും പിന്നെ ഏതാ? ഉവാച. ഇതം ച ഉവാച അരുളി ചെയ്തു. ധർമ്മവിത്ത് ധർമ്മം എന്തെന്ന് അറിയുന്നവൻ. ആരാ ഈ ധർമ്മം എന്തെന്ന് അറിയുന്നവൻ? ധർമാർത്ഥം കാമം മോക്ഷത്തിനെ കുറിച്ച് എഴുതിയ ആളാരാണ്? വ്യാസദേവൻ അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് എന്താണ് ശരിയായിട്ടുള്ള ധർമ്മം എന്നെന്ന് അറിയാം അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അസംതൃപ്തി ആയത് കാരണം അദ്ദേഹം ഇതിന് പരിഹാരം ആലോചിച്ചുകൊണ്ട് സ്വന്തം കൃതികൾ ഇത്രയൊക്കെ രചിച്ചിട്ട് എന്തുകൊണ്ട് എനിക്ക് തൃപ്തി വരാത്തതെന്ന് സ്വയം ഒരു വിമർശനം നടത്തുകയാണ്. നമ്മൾ ഭക്തിയിൽ അതുപോലെ നടത്തണമെന്നാണ് പറയുന്നത്. നമ്മൾ ഭക്തിയിൽ ഉയരുന്നുണ്ടോ, താഴുന്നുണ്ടോ, അത് നമ്മൾ അവിടെ തന്നെ നിൽക്കുകയാണോ അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കണം. സ്വയമായിട്ട് വിലയിരുത്താൻ നടത്തണം. അപ്പൊ ഇവിടെ ഏതാണ്? വ്യാസദേവൻ സ്വയം വിലയിരുത്തലാണ് ചെയ്യുന്നത്. തന്റെ കൃതികളെ കുറിച്ച് സ്വയം വിലയിരുത്തുന്നു. സാഹിത്യ രചനകളെ കുറിച്ച് സ്വയം വിലയിരുത്തുകയാണ്. എവിടെ? സരസ്വതി നദീതടത്തിൽ അല്ലെ. അവിടെ ഇരുന്ന് ആലോചിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് അപ്രകാരം അസ്വസ്ഥനായ ഋഷി മനസ്സിന് ഒട്ടും സന്തോഷം ഉണ്ടായില്ല. ഇത്രയൊക്കെ രചിച്ചിട്ട് ധർമ്മസാരം അറിയാവുന്നതിനാൽ എന്താണ് ധർമ്മം അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടിയിരുന്നത് എന്ന് മനസ്സിലായിരുന്നത് കൊണ്ട് തൽക്ഷണം ആലോചന നിമഗ്നനാകുകയും എന്താണ്, എവിടെയാണ് എനിക്ക് കുഴപ്പം പറ്റിയത് എന്നൊക്കെ ആലോചിക്കുകയും സ്വയം ഇപ്രകാരം ആരായുകയും ചെയ്തു. എനിക്ക് തെറ്റ് പറ്റിയത് എന്താണ്, എവിടെയാണ്, ധർമ്മത്തിന് ഏതിനാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, ഞാൻ എന്ത് പെടുത്തിയില്ല, ഏതിനെക്കുറിച്ച് രചന നടത്തിയില്ല എന്നൊക്കെ. ഭാവാർത്ഥം ഋഷി തന്റെ മനസ്സ് അസന്തുഷ്ടമാകാൻ ഹേതു കാരണം എന്തെന്ന് അന്വേഷിക്കാൻ ആരംഭിച്ചു. ഇത് സ്വയം അന്വേഷിക്കുകയാണ് അല്ലെ, സ്വയം വിലയിരുത്തലാണ്. മനസ്സ് സന്തുഷ്ടമായ പരിപൂർണത ഒരിക്കലും പ്രാപ്തമാകുകയില്ല. അപ്പം നാരദമുനി തന്നെ പറയുന്നു, എഴുതിയ താങ്കൾക്ക് തന്നെ സന്തോഷം വരുന്നില്ല എങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ എന്നാണ്. പ്രത്യേകിച്ച് ഭഗവാന് സന്തുഷ്ടി വരുമോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. നാരദ മഹർഷി ചോദിക്കുന്നുണ്ട്. അപ്പൊ വ്യാസദേവന് സന്തുഷ്ടിയില്ല, പിന്നെ എങ്ങനെയാണ് ഭഗവാന് സന്തുഷ്ടി വരും എന്നാണ് ചോദിക്കുന്നത്. ഈ മനസംതൃപ്തി ഭൗതിക വസ്തുക്കൾക്ക് ഉപരിയായി അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പൊ ഇവിടെ കൂടുതൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ അല്ലെ. അപ്പൊ അതിലുപരിയായിട്ട് എന്താണ് ചെയ്യേണ്ടിയിരുന്നതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്.
28, 29 ശ്ലോകങ്ങള്. ധൃതവ്രതേന ഹി മയാ ഛന്ദാസി ഗുരവേ അഗ്നയഃ മാനിത നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരത വ്യപദേശേന ഹി. അടുത്തെന്താ വരുന്ന? ഈ ആപ്നായാർത്ഥജ ഹി ആപ്നായാർത്ഥ പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീ ശൂദ്രാഭി അപ്യുത ശൂദ്രാഭി അപ്യുത എന്നാണ്. നമുക്കത് 2 പ്രാവശ്യം വായിച്ചിട്ട് നിർത്താം. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയ മാനിതാ നിർവ്യളീകേന ഗൃഹീതം മനഃശാസനം ഭാരത വ്യപദേശേന ഹി ആപ്നായാർത്ഥജ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീ ശൂദ്രാദിഭി അപ്യുത. ധൃതവ്രതേന ഹിമയാന്നാണ്. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയ. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയ മാനിന നിർവ്യളീകേന ഗൃഹീതം ച അനുശാസനം ഭാരത വ്യപദേശാന ഹി ആപ്നായാർത്ഥജ ആപ്നായാർത്ഥജ പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീ ശൂദ്രാദിഭി അപ്യുത. ഒന്നുകൂടെ വായിക്കാം. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയ മാനിന നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരത വ്യപദേശേന ഹി ആപ്നായാർത്ഥജ പ്രദർശിത ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീ ശൂദ്രാദിഭി അപ്യുത. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയ മാനിന നിർവ്യളീകേന ഗൃഹീതം ച അനുശാസനം ഭാരത വ്യപദേശാന ഹി ആപ്നായാർത്ഥജ പ്രദർശിത ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീ ശൂദ്രാദിഭി അപ്യുത. ആരെങ്കിലും ഒരാൾ വായിച്ചോളാം. വസന്ത മാതാജി വായിച്ചോളൂ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോ ആഗ്നേയ മാനിത നിർവ്യളീകേന ഗൃഹീതം ച അനുശാസനം ഭാരത വ്യപദേശേന ഹി ആപ്നായാർത്ഥംശ പ്രദർശിത ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീ ശൂദ്രാദിഭിരപ്യുത. ഹരേ കൃഷ്ണ. ശൂദ്രാദിഭി അപ്യുത. കൃഷ്ണ. ആരെങ്കിലും ഒന്നുകൂടെ വായിച്ചോളൂ. പ്രഭു വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതവ്രതേന ഹീമയ ഛന്ദാംസി ഗുരുവോഗ്നയ മാരിത നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരത വ്യപദേശേന ആപ്നായാർത്ഥ പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭി അപ്യുത. ഹരേ കൃഷ്ണ മാതാജി. വായിക്കട്ടെ മാതാജി, വായിക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ധൃതവ്രതേന ഹീമയ ഛന്ദാംസി ഗുരുവോഗ്നയ മാനിത നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യാപദേശേന ഹ്യാമാനായ അർത്ഥ പ്രദർശിത ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത. ഹരേ കൃഷ്ണ. മാതാജി. അപ്യുത. ഹരേ കൃഷ്ണ. അപ്യുത. ഓക്കെ. ഹി ആപ്നായാർത്ഥസ്യ പ്രദർശിത. ഇവിടെ നമ്മൾ നോക്കുമ്പോ അറിയാം. ഭാരത വ്യപദേശേന ഹ്യാമ്നായാർത്ഥ പ്രദർശിത ദൃശ്യതേ യത്ര ധർമാദി. അർത്ഥം മനസ്സിലാവും. ഹി ആപ്നായാർത്ഥസ്യ
പ്രദർശിതഃ ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീ ശൂദ്രാദിഭ്യ അഭ്യുത അഭ്യുത. ഹരേ കൃഷ്ണ. കൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, ग्रंथराज श्रीमद् भागवतम की जय. निधान गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण कृष्ण हरे हरे, राम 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 हरे हरे. हरे हरे. എല്ലാവർക്കും